ഇലക്ട്രൽ ബോണ്ടും ഇഡിയും, ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്ന് രാജ്യം ചർച്ച ചെയ്യുന്നത്. ഇഡിയെ കൊണ്ട് പേടിപ്പെടുത്തുക, ഇലക്ട്രൽ ബോണ്ടിലൂടെ പണം വാങ്ങുക, അത് കമ്പനികളായാലും രാഷ്ട്രീയ നേതാക്കളായാലും കഴിഞ്ഞ 10 വർഷക്കാലം മോദി സർക്കാർ അതാണ് ചെയ്തുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി 2014 നരേന്ദ്രമോദി അധികാരത്തിലെത്തിയ ശേഷം 121 രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയാണ് ഇഡിയുടെ അന്വേഷണം ആരംഭിച്ചത്. അതിൽ 115 പേരും പ്രതിപക്ഷ പാർട്ടികളിൽ ഉണ്ടായിരുന്നവരാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പശ്ചിമബംഗാളിൽ മുകുൾ റോയി ആയാലും സുവേന്ദു അധികാരി ആയാലും ഇരുവരും അഴിമതി കേസുകളിൽ പെട്ടു, ഇഡി അന്വേഷണം നേരിട്ടു, ബി ജെ പിയിൽ അഭയം പ്രാപിച്ചു, കേസ് ഇല്ലാതായി. മഹാരാഷ്ട്രയിലെത്തുമ്പോൾ അശോക് ചവാനായാലും നാരായൺ റാണയായാലും അവർക്കെതിരെയും അഴിമതി കേസുകളുമായി ബന്ധപ്പെട്ട് ഇഡി അന്വേഷണം പ്രഖ്യാപിക്കുന്നു, അവർ ബി ജെ പിയിൽ അഭയം പ്രാപിക്കുന്നു. അസമിലെ ഹിമന്ത ബിശ്വ ശർമ്മയുടെ കേസ് പരിശോധിച്ചാൽ പോലും, മുൻ കോൺഗ്രസ് മുഖ്യമന്ത്രിയായിരുന്നു ഹിമന്ത ബിശ്വ ശർമ്മയും ഇതേപോലെ അഴിമതി ആരോപണം വിധേയനാകുന്നു, ഇഡി അന്വേഷണം നേരിടുന്നു, ബി ജെ പിയിലേക്ക് അഭയം പ്രാപിക്കുന്നു. പഴയ കോൺഗ്രസ് നേതാവ് ജ്യോതിരാദിത്യ സിന്ധ്യയുടെ സ്ഥിതിയും മറിച്ചല്ല. ഇങ്ങനെ നിരവധി പ്രതിപക്ഷ പാർട്ടികളിലെ രാഷ്ട്രീയ നേതാക്കളാണ് ഇഡി അന്വേഷണം പേടിച്ച് ബി ജെ പിയിലേക്ക് അഭയം പ്രാപിച്ചത്. ഇലക്ട്രൽ ബോണ്ടിലൂടെ പണം നൽകിയ കമ്പനികളുടെ സ്ഥിതി പരിശോധിച്ചാലും ഇത് തന്നെയാണ് തെളിയുക. പല കമ്പനികളിലും ഇഡി റെയ്ഡ് നടത്തുന്നു, അതിന് പിന്നാലെ ഈ കമ്പനികൾ ഇലക്ട്രൽ ബോണ്ട് വാങ്ങുന്നു. സാന്റിയാഗോ മാർട്ടിൻ്റെ കമ്പനിയായാലും മേഘ ഇൻഡസ്ട്രീസ് ആയാലും മറ്റ് ഏത് കമ്പനിയായാലും ഇത്തരത്തിൽ ഇഡി അന്വേഷണം നേരിടുന്നതിന് തൊട്ടു പിന്നാലെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങി ബി ജെ പിയുടെ കീശ വീർപ്പിക്കുന്നു. ഇത് തന്നെയാണ് കഴിഞ്ഞ 10 വർഷക്കാലവും മോദി സർക്കാർ നടത്തിക്കൊണ്ടിരുന്നത്. ഒരു രാജ്യത്തെ ജനങ്ങളെ പച്ചയായി പറ്റിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയേണ്ടി വരുന്ന സാഹചര്യം. കോർപ്പറേറ്റ് കമ്പനികൾ നേരിട്ട് ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയില്ലെങ്കിലും അവരുടെ ഷെൽ കമ്പനികൾ വഴി ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയ കഥകളാണ് ഓരോ ദിവസവും പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ 20 കോടി മൂല്യം മാത്രമുള്ള കമ്പനി 40 കോടിയുടെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയ, ഇങ്ങനെ നിരവധി കമ്പനികളാണ് ഇലക്ട്രൽ ബോണ്ടുകൾ വഴി ബി ജെ പിക്ക് പണം നൽകിയത്. സിനിമകളിൽ ഗുണ്ടാപിരിവ് നടത്തുന്ന കഥാപാത്രങ്ങളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് കീലേരി അച്ചു മുതലുള്ളവരെ മലയാളികൾക്ക് പരിചിതവുമാണ്. സമാനമായ രീതിയിൽ ബി ജെ പി ഗുണ്ടാപിരിവ് നടത്തുന്നതിന് നിയോഗിച്ച ഏജൻസിയാണോ ഇഡി എന്ന ചോദ്യം പല ഘട്ടങ്ങളിലും ഉയർന്നു വരികയാണ്. ഇതിൽ ശ്രദ്ധിക്കപ്പെടേണ്ട മറ്റൊരു വസ്തുത, ഇഡി അന്വേഷണം നടത്തിയ 25% കേസുകളിൽ മാത്രമേ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ എന്നുള്ള കാര്യവും കൂടി ഈ സാഹചര്യത്തിൽ ഓർക്കേണ്ടതായി വരുന്നുണ്ട്. ഇഡി ഒരിക്കലും അന്വേഷണം ശരിയായ ദിശയിൽ കൊണ്ടുപോകുന്നില്ല എന്ന് മാത്രമല്ല, ഇഡിയെ ബി ജെ പി മറ്റ് രാഷ്ട്രീയ നേതാക്കളെ പേടിപ്പെടുത്താനുള്ള ഒരു ഏജൻസിയായി ഉപയോഗപ്പെടുത്തി എന്നുള്ള കാര്യമാണ് ഇവിടെ പരിശോധിക്കപ്പെടേണ്ട വസ്തുത. ഇന്ത്യയിലെ ഒട്ടുമിക്ക പ്രതിപക്ഷ പാർട്ടികളിലെയും നേതാക്കൾ, അതിൽ മുൻ മുഖ്യമന്ത്രിമാരുണ്ട്, എം പിമാരുണ്ട്, എം എൽ എമാരുണ്ട്, ഇവരെല്ലാം തന്നെ കഴിഞ്ഞ 10 വർഷക്കാലം ഇഡി പേടിയാൽ ഉറക്കം നഷ്ടപ്പെട്ടവരാണ്. അങ്ങനെ ഉറക്കം നഷ്ടപ്പെട്ട നേതാക്കളാണ് ബി ജെ പിയിലേക്ക് അഭയം തേടുകയും ബി ജെ പിയിലേക്ക് വലിയ ഒരു രാഷ്ട്രീയ നേതാക്കളുടെ നിര രൂപപ്പെട്ടു വരികയും ചെയ്തത്. ബി ജെ പിയിലേക്ക് നേരിട്ട് അംഗത്വമെടുക്കുകയോ ബി ജെ പിയുടെ പ്രത്യയശാസ്ത്രത്തിൽ ആകൃഷ്ടരായി ബി ജെ പിക്കൊപ്പം ചേരുകയോ ചെയ്ത നേതാക്കളുടെ എണ്ണം വളരെ കുറവാണ്. ഈ കാലയളവിൽ ബി ജെ പിയിലേക്ക് വന്ന പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കളുടെ നിര പരിശോധിച്ചാൽ അവരാരും തന്നെ ബി ജെ പിയുടെ പ്രത്യയശാസ്ത്രത്തിൽ ആകൃഷ്ടരായി വന്നവരല്ല, മറിച്ച് ഇഡി പേടികൾ ഒന്നുകൊണ്ട് മാത്രം ഈ തരത്തിലേക്ക് വന്നു ചേർന്നവരാണ്. എങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടി അതപ്പതിച്ചു എന്നതിൻ്റെ ഉദാഹരണം കൂടിയാണ് ഇഡിയും ഇലക്ട്രൽ ബോണ്ടും ബി ജെ പിയും തമ്മിലുള്ള ബന്ധം വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ഇലക്ട്രൽ ബോണ്ടിൻ്റെ വിവരങ്ങൾ പുറത്തു വരില്ല എന്നായിരുന്നു മോദി സർക്കാരിൻ്റെയും ബി ജെ പിയുടെയും കണക്കുകൂട്ടൽ. പക്ഷേ സുപ്രീംകോടതിയുടെയും സി പി എം പോലുള്ള രാഷ്ട്രീയ പാർട്ടികളുടെയും ഇടപെടലിൻ്റെ ഭാഗമായി
ഇലക്ട്രൽ ബോണ്ടുകളുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ദിവസേന പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ്. ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത് ബി ജെ പിക്ക് പണം പിരിക്കാനുള്ള, കോഴ പിരിക്കാനുള്ള നിയമപരമായ ഒരു സംവിധാനമായിരുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയും ചെയ്തു. ഇലക്ട്രൽ ബോണ്ടും ഇ ഡിയും ഒരേ സമയം കൃത്യമായി ആസൂത്രണം ചെയ്ത പദ്ധതിയായിരുന്നു എന്ന് തന്നെ വിലയിരുത്തേണ്ടി വരുന്നു. ആദ്യം പറഞ്ഞു തുടങ്ങിയതുപോലെ ഇ ഡിയെ കൊണ്ട് പേടിപ്പെടുത്തുക, ഇലക്ട്രൽ ബോണ്ട് വഴി പണം വാങ്ങുക, ഇങ്ങനെ ഒരു രാജ്യത്തിൻ്റെ രാഷ്ട്രീയ മര്യാദകളെ, രാഷ്ട്രീയ നൈതികതയെ ഇല്ലാതാക്കിക്കൊണ്ടുള്ള പോക്ക് തന്നെയായിരുന്നു കഴിഞ്ഞ 10 വർഷക്കാലവും മോദി സർക്കാർ നടത്തിക്കൊണ്ടിരുന്നത്. ഈ സാഹചര്യത്തിൽ മോദി പണ്ട് പറഞ്ഞ ഒരു കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് സുപ്രീംകോടതി വിധി വന്നപ്പോൾ നരേന്ദ്രമോദി പറഞ്ഞത് ഇന്നായിരുന്നുവെങ്കിൽ കുചേലൻ അവിലുമായി ശ്രീകൃഷ്ണനെ സമീപിച്ചത് അഴിമതിയായി വിലയിരുത്തപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ സുപ്രീംകോടതിയിൽ പൊതുതാൽപ്പര്യ ഹർജി ഫയൽ ചെയ്താൽ അഴിമതി കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്യുമായിരുന്നു എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ നരേന്ദ്രമോദി പറഞ്ഞ കുചേലന്മാർ ആരൊക്കെയാണെന്ന് ഓരോ ദിവസം കഴിയുന്തോറും വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അതിവിടെ തട്ടിക്കൂട്ട് കമ്പനികളുടെ മേധാവികൾ, ഇ ഡി അന്വേഷണം നേരിടുന്ന കമ്പനികളുടെ മേധാവികൾ, ലോട്ടറി മാഫിയ എന്ന് വിളിക്കപ്പെടുന്ന കമ്പനികളുടെ തലവന്മാർ, അങ്ങനെ നിരവധി കമ്പനികളും രാഷ്ട്രീയ നേതാക്കളും ഇ ഡിയെ ഭയന്നുകൊണ്ട് പണം നൽകുകയോ ബി ജെ പിയുടെ ഭാഗമാവുകയോ ചെയ്യുന്ന സാഹചര്യം, ഇതാണ് ഇന്ന് രാജ്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.